അപ്പോൾ പവർ പോയിൻറ്റിൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹാവൽസിൻ്റെ 150 ലിറ്റർ സോളാർ വാട്ടർ ഹീറ്റർ ഇൻസ്റ്റാളേഷനാണ്. ഇത് ഇതിൻ്റെ ടാങ്ക്, അതിൻ്റെ ഗ്ലാസ് ട്യൂബ്, അതിൻ്റെ സ്റ്റാൻഡ്, ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ. ചെറിയൊരു ഇൻസ്റ്റാളേഷൻ വീഡിയോ ആണ്, എല്ലാവരും കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ വാട്ടർ ഹീറ്റർ, ടാങ്ക്, ട്യൂബ്, സ്റ്റാൻഡെല്ലാം മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് സ്റ്റാൻഡ് സെറ്റ് ചെയ്യാം. ഓക്കെ, പൊട്ടിക്ക്, സ്റ്റാൻഡ് പൊട്ടിക്ക്. 150 ലിറ്ററാണ് കേട്ടോ. 33,107 ഇത് വരുന്ന MRP. ഓക്കെ, അതുപോലെ ഹാവൽസിന് സ്റ്റാൻഡ് വരുന്നത് അലുമിനിയമാണ്. എല്ലാ ഫ്രെയിമും വരുന്നത് അലുമിനിയമാണ്. അത്രയുമാണ് സ്റ്റാൻഡിൽ ഉണ്ടാവുക. ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ തുടങ്ങുകയാണ്. ഇത് ബോൾട്ട് എടുക്കും, അതിൻ്റെ വാഷർ. പതിനഞ്ച് ട്യൂബാണ് ഉണ്ടാവുക. ഫ്രെയിം ഫിറ്റ് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നെറ്റ് ബോൾട്ടുകൾ ടൈറ്റ് ചെയ്യണം. കറക്റ്റായിട്ട് എല്ലാ നെറ്റ് ബോൾട്ടും ടൈറ്റ് ചെയ്യണം. ലൂസ് വരാൻ പാടില്ല, ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിനി ടാങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് കേട്ടോ ബാക്കപ്പ് കോയിൽ വെക്കാനുള്ള ഓപ്ഷൻ, റൗണ്ടിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ടാങ്ക് അതിൻ്റെ മുകളിലേക്ക് വെക്കണം. നെറ്റ് ബോൾട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതാണ് അടുത്ത് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം സെറ്റായി കഴിഞ്ഞ് ടാങ്ക് അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുകയാണ്. ടാങ്ക് എടുത്ത് വെച്ച് അതിൻ്റെ നെറ്റ് ബോൾട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് ട്യൂബ് കൂടി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് തീർക്കും. സ്റ്റാൻഡ് സെറ്റ് ചെയ്യാനുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് കഴിഞ്ഞു, ടാങ്ക് വെച്ചു. ഇനി ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ വർക്ക് തീരും. അപ്പോൾ നമുക്ക് ടാങ്ക് ഒന്ന് ശരിയായിട്ട് വെക്കാം. അതിൻ്റെ ബോട്ട് കൂടി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ടാങ്ക് സെറ്റ് ചെയ്തു. നമുക്ക് ഗ്ലാസ് ട്യൂബുകൾ ഓരോന്നോരോന്നായിട്ട് വെക്കാം. അതിന് മുന്നേ നമുക്കിതിൻ്റെ ഇത് എയർ വെൻ്റാണ് കേട്ടോ. ഓക്കെ, അതുപോലെയാണ് ഇൻലെറ്റ്. ഈ കാണുന്നത് ഔട്ട്ലെറ്റ്. ഓക്കെ, ഇപ്പോൾ ടാങ്ക് വെച്ച് കഴിഞ്ഞു. ഇനി അതിലേക്ക് ട്യൂബ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ ഗ്ലാസ് ഫിറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗ്ലാസ് കറക്റ്റായിട്ട് അതുപോലെ കയറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പതുക്കെ ചെയ്യേണ്ട കാര്യമാണ്. കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ട്യൂബ് പൊട്ടും. അതുപോലെ കയ്യിൽ മുറിയാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് പതുക്കെയാണ് അത് ചെയ്യാൻ പാടും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് തീർന്നു. നമ്മളിവിടെ പ്ലംബിംഗ് വർക്കൊന്നും ചെയ്യുന്നില്ല. അത് കസ്റ്റമറുടെ ഭാഗത്തു നിന്നുള്ള ടീം ചെയ്തോളും എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല.
ഇത് ടാങ്ക് മാത്രം സെറ്റ് ചെയ്താൽ മതി എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ഇതായി ട്യൂബും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് മുഴുവൻ കഴിഞ്ഞു കേട്ടോ. വളരെ ശ്രദ്ധിച്ച് ഓരോ ട്യൂബ് ഇട്ടുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് ട്യൂബ് ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് തീർന്നു. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് സോളാർ വാട്ടർ ഹീറ്ററോ സോളാർ ഇൻവെർട്ടറോ എന്തെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. വിളിക്കുക, സൈറ്റിൽ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. പ്ലംബിംഗ് വർക്ക് ഉൾപ്പെടെ നമുക്ക് ചെയ്യാം. അതല്ല നിങ്ങളുടെ പ്ലംബർ ഉണ്ടെങ്കിൽ അവർക്ക് ബാക്കി വർക്ക് ചെയ്യാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഹാവൽസിൻ്റെ വാട്ടർ ഹീറ്ററാണ് നമ്മളിന്ന് ഇൻസ്റ്റാൾ ചെയ്തത്. 150 ലിറ്ററിൻ്റെ. ആർക്കെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത്. ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരിക്കലും കൂടി പറയുകയാണ്. വൃത്തിയായിട്ട് നീറ്റായിട്ടിരിക്കും വാട്ടർ ഹീറ്റർ കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ വിളിച്ചാൽ മതി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ബൈ.